ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഇത്തവണ ഈ വീഡിയോയിൽ ഇടുന്നത് നമ്മുടെ കേരളത്തിലെ റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്കായി കാണിച്ചു തരുന്നത്. എല്ലാവർക്കും തന്നെ അറിയാം, കഴിഞ്ഞ 2 കൊല്ലമായ പെയ്ത മഴയിൽ കേരളത്തിൽ വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത് എന്നാണ് കേരളത്തിലെ റോഡിൻ്റെ അവസ്ഥ. കേരളത്തിലെ റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് സായി ജംഗ്ഷൻ എന്ന സ്ഥലത്ത് നിന്നും പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കണ്ടു, കുറേ കുണ്ടും കുഴിയായിട്ട് നിങ്ങൾ കണ്ടു. ഇത് എല്ലാ കൊല്ലം മഴ പെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. പാലക്കാട് ഏകദേശം റെയിൽവേ സ്റ്റേഷനിൽ തൊട്ട് ശേഖർപുരം എന്ന സ്ഥലം വഴി ഏകദേശം പാലക്കാട് ഹൈവേ എത്തുന്ന പാലക്കാട് കോയമ്പത്തൂർ ഹൈവേ എത്തുന്ന വഴി വരയ്ക്കും റോഡിൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനത്തെ അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ പോകുമ്പോൾ തന്നെ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക, അല്ലാതെ ആരെയും കുറ്റം പറഞ്ഞിട്ടോ ആരെങ്കിലും ഈ ഇവരെ ഇങ്ങനെ ചെയ്തില്ല അങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ ശരീരം നോക്കുക, പതുക്കെ സൂക്ഷിച്ച് റോഡ് നോക്കി പോവുക. അത് ഇങ്ങനെ ഈ അടുത്ത് തന്നെ പേപ്പറിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പാലക്കാട് നിന്ന് കോഴിക്കോടിലേക്കുള്ള ഒരു KSRTC ബസ്സിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരൻ്റെ കാര്യമായിട്ടുള്ള ഒരു പരിക്കുണ്ടായിരുന്നു ഈ വഴിയിലൂടെ പോയപ്പം. അപ്പോൾ അയാൾക്ക് എന്നിട്ട് പോലീസ് അന്വേഷിച്ചു, എന്താ പ്രശ്നം എന്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അന്വേഷിച്ചായിരുന്നു. അതുകൊണ്ട് ആൾക്കാർ പോകുമ്പോൾ നിങ്ങൾ തന്നെ സൂക്ഷിച്ചു പോവുക. ഏകദേശം ഒരു 5 കിലോമീറ്ററോളം ഇങ്ങനെ ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇതെല്ലാം പാലക്കാടെന്ന് മാത്രമല്ല, കേരളത്തിലെ എല്ലാം പൊതുവെ കേരളത്തിൽ നിങ്ങൾക്കിപ്പോൾ തന്നെ കാണാം ഈ റോഡിൻ്റെ അവസ്ഥ. കാറൊക്കെ പോകുമ്പോൾ പതുക്കെ നോക്കി തന്നെയാണ് പോകുന്നത്. മെയിൻലി കുഞ്ഞു കുട്ടികളും ഗർഭിണികളൊക്കെ പോകുമ്പോണ്ട് ഇവിടെ സൂക്ഷിച്ച് തന്നെ പോകണം. പാലക്കാടും പോകുമ്പം മെയിൻലി പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ വഴി പോകുമ്പം സോ സൂക്ഷിക്കുക, എല്ലാവരും സൂക്ഷിച്ച് പോവുക. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കാതിരിക്കുക. ഓക്കെ, താങ്ക് യു.